100% ഉപകാരപ്രദമായ രണ്ട് ഫീച്ചേഴ്സാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. സാധാരണ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ, പ്രത്യേകിച്ചും കുട്ടികളടക്കമുള്ള ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഒരാൾ ചിലപ്പോൾ മേപ്പോട്ടോ താഴോട്ടോ അല്ലെങ്കിൽ കണ്ണടച്ച് പോകുന്നതോ അങ്ങനെയുള്ള അവസ്ഥകൾ പൊതുവെ വരാറുണ്ട്. എന്നാൽ ഇനി ഈ ടെൻഷൻ വേണ്ടേ വേണ്ട. ഈ ഫോട്ടോയിൽ ഇപ്പോൾ എൻ്റെ മോള് കണ്ണടച്ചാണ് നിൽക്കുന്നത്. നമുക്കിത് ശരിയാക്കാം. നമുക്ക് ജസ്റ്റ് എഡിറ്റ് കൊടുത്ത് ബെസ്റ്റ് ടേക്ക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ എൻ്റെ മോളുടെ ഫേസ് ഞാൻ ടാപ്പ് ചെയ്യാണ്. താഴെ പല ഓപ്ഷൻസ് വരുന്നത് കാണാം. ശരിയായ ഒരു ഫേസ് ഞാൻ സെലക്ട് ചെയ്യാണ്. ഇപ്പൊ നല്ല ഡീസന്റ് ഫോട്ടോ ആയി. ഒരു വലിയ ടെൻഷൻ തീർന്നില്ലേ? ഇനി രണ്ടാമത്തെ ഫീച്ചർ, വീഡിയോ എടുക്കുമ്പോൾ അതിനകത്ത് കുറെ നോയ്സ് കയറി വരുന്നത് എപ്പോഴും നമുക്കൊരു തലവേദനയാണ്. ഫോക്കസ് കണ്ടിങ്ങിന്റെ ഒരു ഇഷ്യൂ കണ്ടു നമ്മൾ ഓഡിയോ ടെസ്റ്റ് നടത്തിയപ്പോൾ. അപ്പൊ അതിന്റെ കണ്ടോ, ഞാൻ സംസാരിക്കുമ്പോൾ ഫുൾ നോയ്സ് ആണ്. എടുത്ത് വീഡിയോ ജസ്റ്റ് എഡിറ്റ് കൊടുത്ത് ഓഡിയോ ക്ലിക്ക് ചെയ്ത് നോയ്സ് ക്ലിക്ക് ചെയ്ത് നോയ്സ് കംപ്ലീറ്റ് ആയിട്ട് ഡൗൺ ചെയ്യുക. കിട്ടുന്ന റിസൾട്ട് ഇതാ ഇങ്ങനെയാണ്. ഫോക്കസ് കണ്ടിങ്ങിന്റെ ഒരു ഇഷ്യൂ കണ്ടു നമ്മൾ ഓഡിയോ ടെസ്റ്റ് നടത്തിയപ്പോൾ. അതിന്റെ സെറ്റപ്പ് ആയില്ലേ? ഈ രണ്ട് ഫീച്ചറും Pixel 8 Pro എന്ന് പറയുന്ന ഈ ഫോണിലാണ് വന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഒട്ടനവധി AI ഫീച്ചേഴ്സ് ഈ ഫോണിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കിക്കോ.